Welcome back to our channel Nejla's Media Al Ajwa. Hello friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഷവർമയുടെ റെസിപ്പിയുമായിട്ടാണ്. കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ടേസ്റ്റുള്ള ഒരു അടിപൊളി ഷവർമ. ഇനി ഇത് കഴിക്കാൻ കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടത് മൈദയാണ്. അതിലേക്ക് ഈസ്റ്റ് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഇനി കുറച്ചായി വെള്ളം ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്യാം. നമുക്കിനി ഇത് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടി 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഇനി ചെറുനാരങ്ങയുടെ പകുതി കുരുവില്ലാത്തത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇവിടെ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചായി ഓയിൽ ചേർത്ത് അടിച്ചെടുക്കാം. ഇവിടെ ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് 5 മിനിറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ഷവർമയുടെ മസാല ഉണ്ടാക്കാം. അതിനായി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കാബേജ് ചെറുതായി അരിഞ്ഞത്, പിന്നെ വേണ്ടത് ബോൺലെസ് ചിക്കൻ ചെറുതായി കട്ട് ചെയ്തത്. ആദ്യം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ സമയം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്യാം. ഇതിനെ നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം.
നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ക്യാരറ്റും കാബേജും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റും കാബേജും ഒന്ന് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മയോണൈസ് 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കുബൂസിന്റെ മാവിത നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസ് ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്ക് ഈ മാവിനെ ബോൾസുകളാക്കി മാറ്റാം. ഇനി ഓരോ ബോൾസും എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമുക്ക് കുബൂസ് ചുട്ടെടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്തെടുക്കണം.
ആയിട്ടുള്ള ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ്മയാണ്. കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ ടേസ്റ്റുള്ള ഒരു ഷവർമ്മയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ അയക്കുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക്